ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം മാന്യ സദസ്സിന് നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ അനധ്യാപകരെ മാതാപിതാക്കളെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ മാതൃസ്നേഹം പോലെ ഒഴുകണം നമുക്ക് ഭാരതമാതാവിനോടുള്ള സ്നേഹം ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ മനസ്സ് നിറയെ രാജ്യസ്നേഹം തുളുമ്പണം പൂർവികർ രക്തവും ജീവനും നൽകി നേടിയെടുത്തതാണ് നമ്മുടെ സ്വതന്ത്ര രാജ്യം ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ജൈനനും ബുദ്ധനും പാഴ്സിയും സിഖ് വിഭാഗവും ഒരുമയോടും വിശ്വാസത്തോടും പരസ്പര സ്നേഹത്തിലും ജീവിക്കുന്ന പുണ്യരാജ്യമാണ് ഇന്ത്യ എന്ന നമ്മുടെ മാതൃരാജ്യം ഇന്ത്യ എന്റെ രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ് എല്ലാ ഇന്ത്യക്കാരും ചൊല്ലുന്ന സത്യപ്രതിജ്ഞയുടെ തുടക്കം ഇങ്ങനെയാണ് ഇന്ത്യ എന്ന നമ്മുടെ മാതൃരാജ്യത്തിന് വളരെയധികം സവിശേഷതകളുമുണ്ട് ദക്ഷിണേഷ്യയിലെ ഒരു രാജ്യമാണ് ഇന്ത്യ ന്യൂഡൽഹിയാണ് ഇന്ത്യയുടെ തലസ്ഥാനം ലോകത്തിലെ ഏഴാമത്തെ വലിയ രാജ്യവും ഏറ്റവും അധികം ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യവും ഏറ്റവും അധികം ജനങ്ങൾ അധിവസിക്കുന്ന ജനാധിപത്യ രാഷ്ട്രവുമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ തെക്കായി ഇന്ത്യൻ മഹാസമുദ്രവും പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് ബംഗാൾ ഉൾക്കടലുമുള്ള ഇന്ത്യയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററുകൾ നീളം വരുന്ന തീരപ്രദേശമുണ്ട് ഇന്ത്യയുടെ കരപ്രദേശം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് മ്യാൻമാർ ചൈന നേപ്പാൾ ഭൂട്ടാൻ മുതലായ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു ദ്വീപുകളായ ശ്രീലങ്ക മാലദ്വീപ് ഇന്തോനേഷ്യ എന്നിവ സമീപത്തായും സ്ഥിതി ചെയ്യുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയെ ഒരു ബ്രിട്ടീഷ് കോളനിയായി കൈയടക്കി തുടർന്ന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സമാധാനത്തിലൂന്നിയ സമരങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി എൻ്റെ ഇന്ത്യ മനോഹരമായ രാജ്യമാണ് എൻ്റെ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നു പച്ചപ്പും പക്ഷിപ്രകാതികളും മലകളും പുഴകളും മരുഭൂമിയും വനങ്ങളും കൊണ്ട് എൻ്റെ ഇന്ത്യ മനോഹരമാണ് കൃഷിയും വ്യവസായവും കൊണ്ട് സമൃദ്ധമാണിപ്പോഴും നമ്മുടെ പൊന്നുരാജ്യം പണ്ട് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യ ആ ഇന്ത്യയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കണം ഇന്ന് നമ്മുടെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വിപത്തിൽ നിന്നും നാടിനെ രക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ് മഹാത്മാജി സ്വപ്നം കണ്ട ആ നല്ല ഒരു നാളേക്കായി ഒരുമിച്ച് പ്രയത്നിക്കാം ഈ പുണ്യഭൂമിയിൽ ജനിച്ചു വസിക്കാൻ അവസരം നൽകിയ സൃഷ്ടാവിന് നമുക്ക് നന്ദി പറയാം പ്രാണനേക്കാൾ വലുതാണ് പിറന്നുവീണ ജന്മനാടിന്റെ മാനവും എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത അതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം അതാണ് അന്നും ഇന്നും എന്നും ഉണ്ടാവേണ്ടത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ കലഹിക്കാനല്ല നമ്മുടെ പൂർവികർ രക്തം ചിന്തി സ്വാതന്ത്ര്യം നേടിത്തന്നത് പരസ്പരം സ്നേഹിക്കാനാണ് എനിക്കിഷ്ടം സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ ജീവിക്കാനല്ല മറിച്ച് കിട്ടിയ സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഇന്ത്യയിൽ ജീവിക്കാനാണ് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് ഭാരത്